കോങ്ങാട് ശ്രീ തിരുമാന്താംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം 2024 സെപ്റ്റംബർ 1 ഞായർ മുതൽ 8 വരെ നടത്തപ്പെടുന്നു. 1200 ചിങ്ങം 16 മുതൽ 23 വരെ. ഭാഗവത സപ്താഹയജ്ഞത്തിലെ യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ കുറുവല്ലൂർ ഹരിനമ്പൂതിരിയാണ്. സഹ ആചാര്യന്മാർ ബ്രഹ്മശ്രീ പുരളിപ്പുറം കൃഷ്ണൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ KR നാരായണൻ നമ്പൂതിരി എന്നിവരാണ്. ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ക്ഷേത്രാധികാരികൾ ക്ഷണിക്കുന്നു. സുഹൃതം കൊണ്ട് മാത്രമേ ഭാരതത്തിൽ ജനിക്കാനും ഭാഗവതം ശ്രവിക്കാനും സാധിക്കുകയുള്ളൂ എന്നതാണ് അഭിജ്ഞപദം. പാലിൽ നിന്ന് കടഞ്ഞെടുത്ത വെണ്ണ എന്ന പോലെ വേദങ്ങളാകുന്ന പാൽ സമുദ്രത്തിലെ സാരസർവസ്വമായ തത്വരഹസ്യങ്ങളാകുന്ന വെണ്ണയാണ് ശ്രീമദ് ഭാഗവതം. അതിനാൽ ആർക്കും എപ്പോഴും അനുഭവിക്കാവുന്നതാണ്. ശ്രവണമാത്ര കൊണ്ട് തന്നെ എല്ലാ കന്മഷങ്ങളും നീങ്ങി ചിത്തശുദ്ധിയും ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളും കൈവരും. സപ്താഹവേദികൾ എത്ര തന്നെ ദൂരത്തായാലും നാം പങ്കെടുക്കണം. നമ്മുടെ കുട്ടികളെയും പങ്കെടുപ്പിക്കണം. ശ്രീമദ് ഭാഗവതം പഠിക്കാനുള്ള ഒരവസരവും നാം പാഴാക്കരുത്. പണ്ഡിതന്മാരായ യജ്ഞാചാര്യന്മാർ നമ്മുടെ ഒരു സമ്പത്താണ്. അത് പരമാവധി ഉപയോഗപ്പെടുത്താൻ നാം ശ്രദ്ധിക്കുക. നമ്മുടെ കുട്ടികൾക്കും ആ അവസരം പാഴാക്കാതിരിക്കുക. ഹരി ഓം. ഒന്നു മാത്രം, അമ്മയ്ക്ക് മക്കളോട് വാത്സല്യമുള്ളതുകൊണ്ട് നിനക്ക് ഇങ്ങനൊന്ന് അനുഭവിക്കാനുണ്ട് കേട്ടോ എന്ന് നേരത്തെ കൂട്ടി പറഞ്ഞു തന്നു. അതൊരനുഗ്രഹമാണ്. ഇപ്പം നമ്മളൊരു റോട്ടിലൊരു വളവ് വളയുമ്പോൾ ദേ അപ്പുറത്തൊരു കുഴിയുണ്ട് കേട്ടോ എന്ന് നേരത്തെ കൂട്ടി പറഞ്ഞു തന്ന ഒരു നല്ല കാര്യമാണല്ലോ. നിനക്ക് ഇങ്ങനൊന്ന് അനുഭവിക്കാനുണ്ട് കേട്ടോ എന്ന് കുറച്ച് നേരത്തെ പറഞ്ഞു തന്നു. അത് അമ്മയുടെ സ്നേഹമാണ്, ശാപമെന്ന് ഞാൻ കരുതുന്നില്ല. ഇനി എൻ്റെ വാക്ക് അമ്മയുടെ മനസ്സിനെ വേദനിപ്പിച്ചുവെങ്കിൽ അതിന് എന്തെങ്കിലും പ്രായശ്ചിത്തം ചെയ്യാൻ ഇവനെ കൊണ്ട് പറ്റൂല. അമ്മയുടെ മനസ്സ് വേദനിപ്പിച്ചതിന് പ്രായശ്ചിത്തമില്ല. മകൻ എത്ര കേമനായാലും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഏകസ്യാപിത ഗർഭഭാരഭരണ ക്ലേശസ്യ യസ്യാ ക്ഷമോദാതും നിഷ്കൃതി ഉന്നതോപി തനയഃ. പറ്റില്ല. പിന്നെ എന്തേ പറ്റുള്ളൂ? അമ്മയ്ക്ക് മക്കളോട് പൊറുക്കാം. മകന് ഒരിക്കലും അമ്മയോട് ചെയ്ത അപരാധത്തിന് പകരം ചെയ്യാൻ സാധിക്കില്ല. എന്നാൽ അമ്മയ്ക്ക് മക്കളോട് പൊറുക്കാം. അമ്മയായി പോയില്ലേ, പൊറുക്കാനുള്ളവളാണ്, പുറത്തേക്ക് എന്നും പറഞ്ഞ് നമസ്കരിച്ച് ശാപവും മേടിച്ച് ചിത്രകേതു ഒന്ന് പോയി. ഇതൊക്കെ കണ്ടപ്പോ മഹാദേവൻ എല്ലാവരോടുമായിട്ട് പറഞ്ഞു അത്രേ, ഏതാവൽ സാധു ലക്ഷണം. സാധു എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. ചിത്രകേതുവിന് വേണമെങ്കിൽ ശ്രീപാർവതിയെ തിരിച്ച് അങ്ങോട്ടും ശപിക്കാനുള്ള തപശക്തിയുണ്ട്. പ്രതിശബ്ദവും അനന്തമഹ, തിരിച്ച് അങ്ങോട്ട് ശപിക്കാനുള്ള തപശക്തിയൊക്കെ ചിത്രകേതുവിനുണ്ട്. പക്ഷെ അത് ചെയ്തില്ല. ജീവിതത്തിലേക്ക് ഇങ്ങോട്ട് വന്നു ചേരുന്നത് എന്തും ഈശ്വരൻ തരണതാണ്, തൻ്റെ നന്മയ്ക്ക് വേണ്ടി തരണതാണ്. പ്രസാദമായിട്ട് സന്തോഷമായിട്ട് തലകുമ്പിട്ട് സ്വീകരിക്കല്ലാതെ ഒന്നിനോടും എതിർപ്പില്ലാത്ത, ഒന്നിനോടും മത്സരമില്ലാത്ത ഇവരെയാണ് സാധുക്കൾ എന്ന് പറയുന്നത് എന്ന് മഹാദേവൻ പറഞ്ഞു കേൾപ്പിച്ചു അത്രേ. ആ ചിത്രകേതുവാണ് പിന്നെ വൃത്രാസുരനായി വന്നത്. ആ ആസുരഭാവമൊക്കെ കുറച്ച് കാണിച്ചു. ഹരേ എന്നൊരു നാമം നാവിൽ വന്നപ്പോൾ അജ്ഞാനത്തിന്റെ പാട പൊട്ടി. പിന്നെ ഏറ്റവും ഉത്തമ ഭക്തനായി ഭഗവത് പദത്തിലേക്ക് പോയി. അപ്പോ കഴിഞ്ഞ ജന്മത്തിൽ അനുഭവിച്ചതിന്റെ തുടർച്ചയായിട്ടാണ് വൃത്രാസുരന് ഈ ഭക്തി ഉണ്ടായത് എന്ന് കാണാം. അപ്പൊ നമ്മളൊക്കെ ഈ ജീവിതത്തില് പലതും അനുഭവിക്കണില്ലേ? ഇതൊക്കെ ഏതെങ്കിലും ഒരു ജന്മത്തിൽ ഇതുപോലെ ഉത്തമ ഭക്തി നമുക്ക് ഉണ്ടാക്കി തരാൻ വേണ്ടി ഇപ്പൊ മുതൽക്കേ ഭഗവാൻ തരണതാണ്. പോഷണം തദനുഗ്രഹം. ഭഗവാൻ നമ്മുടെ ഉള്ളിൽ
ഭക്തിയെ പോഷിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭഗവാൻ എന്താണെന്ന അറിവിനെ, ഭഗവാന്റെ കാരുണ്യമോർത്ത് നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന കൃതജ്ഞതാഭാവത്തെ, ഈ ലോകത്തിൽ ഉള്ള വസ്തുക്കളൊക്കെ ഇത്രയേ ഉള്ളൂ എന്ന വിരക്തിയെ ഒക്കെ നമ്മുടെ ഉള്ളിൽ ഭഗവാൻ പതുക്കെ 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 പോഷിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ജന്മത്തിലല്ലെങ്കിൽ അടുത്തൊരു ജന്മത്തിൽ ഇതുപോലെ നമുക്ക് ഭക്തി ഉണ്ടാക്കി തരാൻ. എന്നിട്ട് വേണ്ടേ നമ്മളെ ഈ സംസാരത്തിൽ നിന്ന് ഭഗവാന്റെ അടുത്തേക്ക് അവിടെ കൊണ്ടുപോവാൻ? പാകമാവണ്ടേ? അത്രയേ ഉള്ളൂ. മുണ്ട് അലക്കണ പോലെ എത്ര ദണ്ഡേന ശുദ്ധ്യതി എന്ന് ഷഷ്ടത്തിൽ തന്നെ വെറുതെ പറഞ്ഞിട്ടേ, മുണ്ട് അലക്കണ പോലെയാണ്. അത് സോപ്പൊക്കെ ഇട്ട് അല്ലെങ്കിൽ സോപ്പ് പൊടിയിലിട്ട് വെച്ച് കല്ലിൻ്റെ അടുത്ത് കൊണ്ടുപോയി പട്ടയ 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 എന്നിങ്ങനെ തല്ലില്ലേ, കാണുന്ന ആൾക്ക് തോന്നും ഒന്നുകിൽ മുണ്ടിനോട് അല്ലെങ്കിൽ കല്ലിനോട് എന്തോ ദേഷ്യമുണ്ട്, അജാതി അടിയാണ് അടിക്കേണ്ടത്. എന്നാൽ സത്യത്തിൽ വല്ല ദേഷ്യമുണ്ടോ? നമുക്ക് ആ മുണ്ട് വെളുക്കണം എന്നല്ലേ ഉള്ളൂ. നല്ലവണ്ണം അടിച്ച് പിന്നെ അത് വെള്ളത്തിൽ മുക്കി ഒലുമ്പി ഒന്ന് നിവർത്തി നോക്കും, ചളിയും കരയൊക്കെ പോയോ? മുഴുവൻ പോയിട്ടില്ല തോന്നിയാൽ വീണ്ടും സോപ്പിടും, വീണ്ടും തല്ലും, ഇല്ലേ? അതുപോലെ ഒരു ജന്മം കൊണ്ടാവില്ല, ചിലപ്പോൾ 2 പ്രാവശ്യം 4 പ്രാവശ്യം, പക്ഷെ പതുക്കെ പതുക്കെ നമ്മളെ ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഉള്ളിൽ ഭഗവാനാണ് എൻ്റെ നാഥൻ, ഭഗവാനല്ലാതെ എനിക്ക് മറ്റൊന്നുമില്ല എന്ന ബോധത്തെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ് ഭഗവാൻ. എന്നിട്ട് വേണം ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകാൻ. ആ പ്രക്രിയയാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇപ്പം സംഭവിക്കുന്നത്. അതുകൊണ്ട് ജീവിതത്തിൽ വരുന്ന ഏത് അനുഭവത്തെ ഭഗവാൻ തരുന്നതായി കണ്ട് സന്തോഷമായിട്ട് സ്വീകരിക്കുക. വേൽമുരുക ഹരോഹര ശ്രീ മുരുക ഹരോഹര ആറുമുഖ ഹരോഹര ആദിരൂപ ഹരോഹര പഴനിമലക്കോവിലിലെ പാൽക്കാവടി ബാലസുബ്രഹ്മണ്യന്റെ പീലിക്കാവടി അന്നക്കാവടി അഗ്നിക്കാവടി അഭിഷേക കാവടി കാവടി കന്നിക്കാവടി കളഭക്കാവടി കർപ്പൂര കാവടി കാവടി വേൽമുരുക ഹരോഹര ശ്രീ മുരുക ഹരോഹര ആറുമുഖ ഹരോഹര ആദിരൂപ ഹരോഹര പഴനിമലക്കോവിലിലെ പാൽക്കാവടി ബാലസുബ്രഹ്മണ്യന്റെ പീലിക്കാവടി നീലമയിലേറി വിളയാടി വാവാ വേലെടുത്തു വീരാകളിയാടി വാവാ വെള്ളിമണിപ്പല്ലക്കിലേറി വാവാ വേളിമല വാണരുളും മേലായുധമാവാ വേൽമുരുക ഹരോഹര ശ്രീ മുരുക ഹരോഹര ആറുമുഖ ഹരോഹര ആദിരൂപ ഹരോഹര പഴനിമലക്കോവിലിലെ പാൽക്കാവടി ബാലസുബ്രഹ്മണ്യന്റെ പീലിക്കാവടി വേൽമുരുക ഹരോഹര ശ്രീ മുരുക ഹരോഹര ആറുമുഖ ഹരോഹര ആദിരൂപ ഹരോഹര പഴനിമലക്കോവിലിലെ പാൽക്കാവടി ബാലസുബ്രഹ്മണ്യന്റെ പീലിക്കാവടി ബാലസുബ്രഹ്മണ്യന്റെ പീലിക്കാവടി ബാലസുബ്രഹ്മണ്യന്റെ പീലിക്കാവടി षण्डामर्को सुरोरस्य दैत्यराजगृहान्दिके तौराज्ञाप्रापितं वारं प्रह्लादं नयकोविदं पाठयामासुरपाढ्यानन्यांश्चासुरबालगान् यत्पुत्र गुरुणाप्रप्तं शुश्रवेन पपाढ्य न साधु मनसा मेने सुगरासद्ग्रहाश्रयम् एकदासुरपुत्रमङ्गारोप्य पाण्डवा पप्रच्छमर्थनं वत्सा मन्यते साधु यद्भवान् प्रह्लाद उवाच तत्साधु मन्ये सुरवर्यदेहिनं सदा समुद्विग्नधिया सद्गृहात् हित्वात्मपादं गृहमन्धकोपं वनं गतो यद्धरिमाश्रयेत नारद उवाच
श्रुत्वा पुत्रविरोधैत्य परपक्षसमाहिता जहासबुद्धिर्बालानां भिद्यते परबुद्धिभिः सम्यक् विधायतां बालो गुरुगेः द्विजादिभिः विष्णुपक्षैः परिच्छन्नैः न भिद्येदास्य धीर्यथा गृहमानीरमाहूया प्रह्लादं दैत्ययाचका प्रशस्य श्लक्ष्णया वाजा समपृच्छन्दसामभिः वत्सा प्रह्लाद भद्रन्दे सत्यं कथया मां वृषा बालादिपुरस्तुभ्यमेष बुद्धिविवर्यया बुद्धिभेदः परकृता उदाहोदयस्वदोभवल् भण्यनां सर्वदकामानां गुरूणां कुरनन्दन प्रह्लाद उवाच स्वपरस्येत्यसल्ग्राह पुंसां यन्मायया कृताः विमोह्यधियां दृष्टस्तस्मै भगवते नमः स यदानुपुरः पुंसां पशुबुद्धिर्विभिद्यते अन्य एष तथान्योऽहमिति भेदगता सती स एषात्मा स्वपरेत्य बुद्धिभिः निरत्ययानुक्रमणो निरूप्यते मुह्यन्ति यद्वर्त्मनि वेदवादिनो ब्रह्मादयो हेषभिनक्ति मे मदिं यदा यथा भ्राम्यद्यो ब्रह्मन् स्वयमाकृष्टसन्निधो तथा मे भिद्यते चेतः चक्रपाणेर्यदृच्छया नारद उवाच एतावद्ब्रह्मणा युक्त्वा विररामभामदे तन्नुद्भल्स्यादकुपितः सदीनो राजसेवकाः आनयतामरे व्यक्रमस्माकमैशस्करा पुराङ्गारसदुर्बुद्धेः चतुर्थोऽस्योदितोदमा दैते चन्द्रवने जातोऽयं कण्टकद्रुमा यन्मूलोन्मूलवशो विष्णोर्नालायितोर्भगा इदं विपिधो वायुर्भीष्यं सर्जनादिभिः प्रह्लादग्राहयामासात्रवर्गस्योपवादनं तद एनं गुरुज्ञात्वाज्ञातज्ञे चतुष्टयं दैत्येन्द्रं दर्शयामासा मातृमुष्टमलङ्कृतं पादयोः पतितं बालं प्रनन्द्याशिषासुरा परिष्वज्यजरन्धोर्भ्यां परमावधूतिम् आरोप्याङ्गमवघ्रायामूर्धन्यश्रुकलं बभिः आसञ्जन् विकसद्वक्त्रम् इदमाह युधिष्ठिरा हिरण्यकशिरुवाच प्रह्लादानुच्यमासुधीरं किञ्चिदुत्तमं कालेनायुष्मन् यदशिक्षद्गुरो भवान् प्रह्लाद उवाच श्रवणं कीर्तनं विष्णोः स्मरणं वाकसेवनम् अर्चनं वन्दनं दास्यं सख्यमात्मनिवेदनम् इदमुसाभ्यता विष्णो भक्तिश्चन्नवरक्षा क्रियते भगवत्यब्धा तन्मन्येदेतमुत्तमम् निशामैदर्शोऽवजो हिरण्यकशोस्तदा गुरुपुत्रो वाच्यं भुजा प्रस्फुरितोऽधरा ब्रह्मबन्धामेलते वक्षं श्रेणासदा असहरं ग्राहितो बाला महामहामृत्युर्मरे सन्दिह्नसाधो लोके दुर्मैन्द्रवाश्चत्मवेषणा निरशामुदित्यकं गावे योगपादगिनानिव गुरुपुत्र उवाच न भट्प्रणीरं न भरप्रणीरं स्वभावरत्वेषुमिन्द्रचक्रो नैसर्गिकीयं मदिरस्य राजन नियच्छमन्यं कृतोऽस्मा नारद उवाच गुरुरेवं परिप्रोक्तो भूयः गुरुमुखीयं देवदोभद्रासदीमति प्रह्लाद उवाच मदन्नकृष्णे परतः सुलोभा विधोऽधिपत्येतद्रौप्रधाना अनन्दगोभिर्विसुरन्दमिश्रं पुनः पुनः चर्वितचर्वनानां तदेविदु सार्थगतिं हि विष्णं दुराशया ये हिरर्थमानिना अन्धा इदन्धैर्वरीयमानः वाजीशवन्द्यामृतं निबद्धा नैषां वदिस्तावदुक्रमन्ध्रिं सुसत्यनर्थावगमोयतर्था महीयसान्वादरजोऽभिषेकं निष्किञ्जनानामवनीतयापद नित्यप्रोपकं पुत्रं हिरण्यकशोषा अन्धेतरात्मासंसन्धारस्य रभीतले आहामशुभ्राविष्टाकषायी भूतराजना वत्सला स्वयं मध्यो निस्सारेव नैतपा अयं मे भ्रातृशासोऽयं हित्वा स्वां सुहृदोधमा पितृव्यहन्दर्यः पालो विष्णोर्दहसमुदर्शते विष्णोर्वासात्मसुरकिं वा करिष्यत्यसमञ्जसा सुहृदं दुस्तयं पित्रोरहाद्यः पञ्चहायना परोप्यपत्यं हिरण्यसौषधं सुदेहयोप्यहमैवल्सुरोहिता छिद्यात्तदङ्गं निर्वात्मनोहितं शेषं सुगन्धीर्वरियद्विवर्धनात् सर्वैर्वायुर्हन्तव्या सम्भोजसेनासनेन सुरल्लिङ्गवरसत्त्वमनर्दुष्टमिवेन्द्रियं नैर्दास्ते समादिष्टा भर्त्रा वै शूलपामया विघ्नदंश्वरास्यास्मास्ताम्रश्मश्रु शिरोरुहा नरन्दोभैर्वन्नादान् छिन्दिभिन्देदिवादिना नासेनं जाहनं शूरेय प्रह्लादं सर्वमर्मसो हरे ब्रह्मण्यनद्यश्री भगवत्करिणात्मने युक्तात्मन्यफलासन् अपुण्यस्यैव सत्प्रिया प्रयासेव हरेरस्मिन् दैत्येन्द्रः परिसङ्गिता चकारमध्वोय निर्बन्धेन युधिष्ठिरः दिग्गजर्दण्डशोकैश्च विचारावपादनीय मायाभिः सन्नरोधैश्च
ഗരദാനൈരഭോജനൈ ഹിമവായു അഗ്നിതുല്യൈ പർവ്വതാക്രമണൈരവി നശാവേദാഹന്തമപാപമസുരസ്വരം ചിന്താം ദീർഘമാം പ്രാപ്തസ്ഥൽക്കർത്തും നാഭ്യവർജിത യേഷമേ ബുഹ്വസാധു ക്രോവയോ പഥോപായാശ്ചന്ദ്രമിതാ തൈസ്തൈർദ്രോഹൈരസുദ്ധർമ്മൈർമുക്ത സേനൈവ തേജസോ വർത്തമാനോ വിദൂരേ വൈ ബാലോപ്യജടധീരയം ഭവിസ്മൃതിമേനാര്യം ശിരസ്യൈവ ഇവ പ്രഭോ അപ്രമേയാനുഭാവോയമൃതസ്യുഭയോ മര നൂനമേതദ്വിരോധേന മൃത്യുർമേ ഭവിതാത്മവാ ഇതിദം ചിന്തയാവിന്യന്മാനശ്രീമധോമുഖം ചണ്ഡാമർക്കാവോഷനസോ വിവിക്തൈരിഹോജരോ ഇതം ദൈകേന്ദ്രത്രയം ഭ്രമോ വിജംഭണപ്തസ്സ സമസ്തധിഷ്ണ്യവം തദസ്യ ചിന്യം തവനാഭചക്ഷ്മഹേ നവൈശിശൂനാംഗതോഷയോ പദം ഇവം തവാശിർവർണ്ണസ്യ ബുദ്ധ്വാ നിദേഹീരോ നപലായതേഭാ ബുദ്ധിഷ്ടവംസോ വൈഹാര്യസേവയാ യാവത് ഗുരുർഭാർഗവാഗമിഷ്യതേ തദേതി ഗുരുപ്രോക്തമനജ്ഞായേതമബ്രവേ ധർമാഹ്യസ്യ ഉപരിഷ്ടജ്ഞാനജ്ഞാന്യേ ഗൃഹമേധിനാ ധർമ്മമർത്ഥം ച കാമം ജാനഗ്രം ജാനഗോപശ പ്രഹ്ലാദായ വചനോ രാജം പ്രസ്തുതാവതരായ യഥാത്രവൃഗം ഗുരുഭിരാത്മനേ ഉപശിക്ഷരം സാധനേനേതക്ഷാം ദ്വാരാമോപർണിതാ യഥാചാര്യ പരാവൃത്തോ ഗൃഹമേധീകർമ്മസോ അയസ്തേർവാനകേസ്തത്രാ സമഭൂവ രക്ഷണൈ അഹനർസക്ഷയാവാചാപത്യാഹൂയ മഹാബുധ വാചവിദ്വാം സ്തന്നിഷ്ഠാം കൃപയാ പ്രഹസന്യവാ തേന തദ്ഗോരാസർവേ തക്തക്രീഡാപരിച്ഛദാ നായാത്മദോഷതയോ ദ്വാരായൈരേഭിരൈ പര്യവാസതരാജേന്ദ്ര പന്യസ്തഹൃദയക്ഷാ താനാകരുണോ മിത്രോ മഹാഭാഗവതോസുര ഇത് ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ സപ്തമസ്കന്ധേ പ്രഹ്ലാദചരിതേ പഞ്ചമോധ്യായ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ഓം നമോ ഭഗവതേ വാസുദേവായ പ്രഹ്ലാദ ഉവാച ഓമാനകാചരപ്രജ്ഞാധർമ്മൻ ഭാഗവതാനിഹ ദുർലഭം മാനുഷം ജന്മമതപ്യധ്രുവമർത്ഥതം യഥാ ഹൃഷസ്യേഹ വിഷ്ണോ പാരോപസർപ്പണം യഥേഷം സർവഭൂതാനാം പ്രിയ ആത്മേശ്വരസുഹ സുഖമൈന്ദ്രിയം ദൈത്യാദേഹയോഗേന ദേഹിനാ സർവത്ര ലഭ്യതേ ദൈവ യഥാ ദുഃഖമയത്മത നപ്രയാസോ കർത്തവ്യോ യഥാ ഹരിർവ്യപ്പര പ്രധാഗതക്ഷേമം മുകുന്ദരാംബിക ക്ഷേമായ ഭേമാശ്രിത ശരീരം പുരുഷം വ്യാപദ്യേത പുഷ്കലം വംശോപശ്യതം ധ്യായോ തദധ്വം ജാജതാത്മന നിഷ്ഫലം യദസൂരാത്ര്യാം ചേതേന്നം പ്രാപിതസ്തമ മുഗ്ധസ്യ ബാല്യേ കൗമാരേ ക്രീഡതോ യാതി വിംശതിയെ ജരയാദൃശദേഹസ്യായത്യകൽപ്പസ്യ വിംശതിയെ ദുരാപൂരേണ കാമേന മോഹേന ച വിലീയസാ ശേഷം ഗൃഹസക്തസ്യ പ്രവൃത്തസ്യാവയാദിഃ ഓ ഗൃഹേഷുവാൻ സക്തമാത്മാനമജിരേന്ദ്രിയാ സ്നേഹവാസേ ദൃഢൈർബദ്ധമുത്സഹേന വിമോചനം വന്വർത്ഥതൃഷ്ണാം സുതേൽ പ്രാണേഭ്യോ വ്യൈപ്സിത യം ഗൃഹാത്യസുഭിഃ പൃഷ്ഠൈഃ തസ്കര സേവകോ വണിക് കഥം പ്രിയായ അനുഗംഭീരായ സംഘം രഹസ്യം വിജാംശമന്ത്രാൻ സുഹൃസുജ സ്നേഹസിതശിശൂനാം കളാക്ഷരാണാം അനുരക്തചിത്താൻ പുത്രൻ സ്മരംസ്ഥാ ദുഹിർഹൃദയ ഭ്രാതൃൻ സ്വസുർവാപിതരോ ജദീനോ ഗ്രാന്മനോജ്ഞോരുപരിച്ഛദംശ പ്രത്യക്ഷകുല്യാ പശുഭൃത്യവർഗാൻ തേതകോശസ്കൃതിവേഹമാന കർമാണി രോഗാമവിവൃത്തകാമ ഔവസ്ത്യജേഹ്യം ബഹുമന്യമാന കടം വിരജ്യേതദുരന്തമോഹ കുടുംബപോഷായ വേന്നിജായോ ന ബുദ്ധ്യതർത്ഥം വിഹടം പ്രമത്ത സർവത്ര പാപത്രയ ദുഃഖിരാത്മാ നിർവിദ്യവേന സ്വകുടുംബരാമ വിത്തേഷവിദ്യാഭിരവിഷ്ടചേര വിദ്വാംസദോഷം പരവിത്തഹർത്തോ പ്രത്യേഹ ചാപ്യചരേന്ദ്രിയസ്തദ് അശാന്തകാമോ ഹരതേ കുടുംബീ വിദ്വാനപിദ്ധം ദുർജോ കുടുംബം പുഷ്ണം സലോകായ കൽപ്പദേവൈ യസ്വീയഭാരക്യ വിഭിന്നഭാവസ്തമ പ്രപദ്യേത യഥാ വിമൂഢ യഥോ നകശ്ച ക്വചപുത്രജിദ്വാ ദീനഃ സമാത്മാനമലം സമർത്ഥ വിമോചനം കാമരശാം വിഹാരക്രീഡാമൃഗോ യന്നിഗടോപി സർഗ തലോപി ദൂരാത് പരിഹൃത്യ ദൈത്യേഷു സംഗം വിഷയാത്മകേഷോ ഉപേതനാരായണമാദിദേവം സമുക്തസംഗീയ ഈശ്വരോപവർഗ മഹ്യസ്വതന്ത്രേണോ ഭുക്വായാസോസുരാത്മജ ആത്മത്വാ സർവദാ പരാവരേഷു ഭൂതേഷോ ബ്രഹ്മാന്ധസ്ഥാപരാദിഷോ ഭൗതികേഷു വികാരേഷോ ഭൂതേഷ്വതമഹൽസുജ ഗുണേഷു ഗുണസാമ്യേജ ഗുണവ്യതികരേ തഥാ ഏക ഏവ പരോ ഹ്യാത്മാ ഭഗവാനീശ്വരോ വ്യയ
പ്രത്യഗാത്മശ്വരോപേണാദിശ്വരോപേണ ച സ്വയം വ്യാപ്യവ്യാപകതദ്ദേശയോ ഹൃദ്ദേശയോ വികല്പിത കേവലാനുഭാനന്ദസ്വരൂപ പരമേശ്വര മായാന്തർഹിതൈശ്വര്യാമ ഈയതേ ഗുണസർഗയാ തസ്മാൽ സർവേഷു ഭൂതേഷു ദയാങ്കരുണ സൗഹൃദം ആസുരം ഭാവമുന്മുച്യ ദയാ ദുഷ്യത്യധോക്ഷജ തുഷ്ടേ ച തത്ര കിമലഭ്യമാനന്ദ അദ്യേ കിം ദൈർഗുണവ്യതികരാധിയേ സുസിദ്ധാ ധർമാദയ കിമഗുണേന ച കാക്ഷിതേന സാരഞ്ജുഷാം ചരണയോരുപകായതം ധർമാർത്ഥകാമ ഇതി യോധേരസ്ത്രിവർഗ ഈക്ഷാത്രയീനയതമോ വിവിധാശ വാർത്ത മന്യേതദേതദഖിലം നിഗമസ്യ സത്യം സ്വാത്മാർപ്പണം സ്വസുഹൃദ പരമസ്യ പുംസ ജ്ഞാനം തദേതമലം ദുരവാപമാഹ നാരായണോ നരസഖ കില നാരദായ ഏകാന്തിനാം ഭഗവതസ്തദകിഞ്ചനാനാം പാദാരവിന്ദരസാപ്രദേഹിനാം സ്യാർ സ്വമേതന്മയാ പൂർവം ജ്ഞാനം വിജ്ഞാന സംയുതം ധർമ്മം ഭാഗവതം ശുദ്ധം നാരദ ദേവദർശനാത് ദൈത്യപുത്രാവൂജോ പ്രഹ്ലാദ ത്വമയം ജാപീനത്തേന്യം വിദ്മഹേ ഗുരം ഏതാഭ്യാം ഗുരുപുത്രാഭ്യാം ബാലാനാമവിഹീശ്വരോ ബാലസ്യ അന്തഃപുരസ്ഥസ്യ മഹത്സംഗോദരന്വയാ ഛിന്ദിന സംശയം സൗമ്യ സചേത് വിശ്രംഭകാരണം ഇത് ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ സപ്തമസ്കന്ധേ പ്രഹ്ലാദാഞ്ജലേ ഷഷ്ഠോധ്യായ സർവത്ര ഗോവിന്ദനാമ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ സത്യം വിധാതം നിജ ഭൃത്യഭാഷിതം വ്യാപ്തിം ച ഭൂതേഷു അഖിലേഷു ചാത്മനഃ അദൃശ്യതാത്യദ്ഭുതരൂപമദ്വഹൻ സ്തംഭേ സഭായാം നമൃതം നമാനുഷം. നരസിംഹാവതാരമാണ്. നമസ്കരിച്ചോളൂ ഹൃദയം കൊണ്ട്. എല്ലാ തരത്തിലുള്ള ഭയങ്ങളിൽ നിന്നും നമ്മളെ കാക്കണേ എന്ന് പ്രാർത്ഥിച്ചോളൂ. സത്വനേനം പരിതോപി പശ്യൻ സ്തംഭസ്യ മധ്യാതന നിർജിഹാരം നായം മൃഗോ നാരദരോപചത്രബഹോ കിമേതൽ നിർമൃഗേന്ദ്രരൂപം നിയമാംസമാനസ സമുദ്രലോകജോതസിംഹരൂപസ്തുതം ഭയാനകം പ്രദത്തചാമീകരചണ്ഡലോചനം സ്ഫുരൻ സടാകേസരസംഹിതാനനം കരാളദംഷ്ട്രം കരമാളചഞ്ചലക്ഷുരാന്തജിത്വം ഭൃഗുടീമുഖോത്ഭടം സ്തബ്ധോദ്ഭുതം ഗിരികന്ധരദ്ഭുതവ്യാപ്തസ്യ നാസം ഹനുഭേദഭീഷണം ദിവസ്പ്രശക്കായമദീർഘപീവരഗ്രീവോ ഒരുപക്ഷസ്ഥലമൽപമധ്യമം ചന്ദ്രാംശുഗൗരേശ്ചുരിതം തനൂരുഹേയ വിശ്വഭുജാനീകശതം നഖായുധം ദുരാസുതം സർവ്വതചേതരായുധപ്രവേകവിദ്രാവിദൈത്യജാനവം പ്രായണമേയം കരണോരുവായിന വധസ്മൃതോനേന സമുദ്യതേന കിം ഏവം ബ്രഹ്മസ്തഭ്യപതൽകൃതായുധോ നദൻ നൃസിംഹം പ്രതി ദൈത്യകുഞ്ചര അലക്ഷിതോഗ്നോ പതതപദംഗമോ യഥാ നൃസിംഹോചസിസോസുരസ്തദാ നദദ്വിചിത്രം കരസത്വധാമനി സ്വതേജസായോന്നു പുരാഭിബദ്ധമ തദോഭിപത്യ അഭ്യഗനൻ മഹാസുരോ നൃഷാനൃസിംഹം ഗതയോരുവേഗയാ അവ്യക്രമന്തം സഗജം ഗജാധരോ മഹോർഗം താക്ഷസദോ യഥാഗ്രഹീ സദസ്യ ഹസ്തോൽക്കലതസ്തദാസുരോ വിക്രീഡതോ യദ്വദഹർഗരുത്മദ അസാധുമന്യന്തകൃതോപസോഹര ഘനച്ഛദാഭാരം സർവതിഷ്ഠഭാഃ തമ്മന്യമാനോ ഗജവീരശങ്കിതം യദ്ഹസ്തമുക്തോ നൃഹരിം മഹാസുരഃ പുനസ്തമാസജ്ജതഖഡ്ഗചർമണീ പ്രഗൃഹ്യ വേഗേന ചിതശ്രമോ നൃധേ തം ശേന വേഗം ശരചന്ദ്രവത്മഭിः ചരന്തമച്ഛിദ്രമുപര്യധോഹരി കൃത്വാ അട്ടഹാസം ഖരമുത്സുരവദ്ഗണം നിമീലിതാക്ഷം ച ഗൃഹേ മഹാജവ വിശ്വസ്ഫുരന്തം ഗൃഹാതുരം ഹരി വ്യാളോ യഥാ ആക്കും പുരുഷാക്ഷതത്വജം ദ്വാര്യൂര ആപാത്യ ദദാരലീലയാ നഖേര്യ ച അഹിംഗരുഡോ മഹാവിഷം സംരംഭദുഷ്പ്രേക്ഷികരാളലോചനോ വ്യാപാരാന്തം വിരഹൻസജിത്വയാ അസർഗ്ലവകദാരുട കേസരാളനോ യഥാന്ത്രമാലീതി വകത്തയാ കരി നകാങ്കുരോൽപാടഹൽസരോരുഹം വിസർജിതസ്യാനുചരാനുധാനുധാൻ അഹംസമന്താൻ നഖശസ്ത്രപാർഷ്ണിഭിः ദൗർദണ്ഡയൂഥോനുപഥാൻ സഹസ്രശ സടാവധൂതാചരിതാ പരാപതൻ ഗൃഹാശ്ച തദ്ദൃഷ്ടിവിമുഷ്ടരോജിഷ അംബോധകശ്വാസകഥാവിചുക്രുഭു നിർഹ്ലാദഭീതാദിവിഭാവിചുക്രുഷു ദേവസ്തത്സടോക്ഷപ്തവിമാനസങ്കുല പ്രവത്സർപ്പദക്ഷ്മാചപദാതിപീഡിത ശൈലാസമൽപേതരമക്ഷരം ഹസ തത്തേജസാഖം കകുബോധരേചിരേ തദസഭായാം ഉപവിഷ്ടമുക്തമേന്ദ്രവാസനെ സംഭൃതേജസംവിഭം അലക്ഷതദ്വൈരഥമത്യമർഷണം പ്രചണ്ഡവക്രം ന ബഭാജകശ്ചന വിഷമ്യരോഗത്രയമസ്തകജ്വരം തമാദിദൈത്യം ഹരണാഗതം മധേ പ്രഹർഷവേഗോത്കരദാനരാമുഹോ പ്രസൂനവർഷേ രഘുവർഷോസ്ഫുരസ്ത്രിയാ തദാഭിമാനാവനിഭർമ്മഭസ്തലം ദിദക്ഷതാം സംഭുരമാസദാകിനാം
സുരാനകാദുന്ദുപയോധജഗ്നിരേ ഗന്ധർവമുഖ്യാः നനദോ ജഗുസ്പ്രിയ തത്രോപവൃജ്യ പിതാ ബ്രഹ്മേന്ദ്രകൃശാദയ ഋഷഭപിതരസിദ്ധാ വിദ്യാധരമഹോരഗാഃ മനവപ്രജാനാമതിലോ ഗന്ധർവ അപ്സരചാരണാഃ യക്ഷാഖ്യം പുരുഷാസ്താഃ വേദാവാ സിദ്ധകിന്നരാः ഹേ വിഷ്ണുവാക്ഷതാ സർവേ സുരന്തകുപദാദയ മൂർധ്നിബദ്ധാഞ്ജലിപടാ ആസീനം തീവ്രതേജസം ഈരിരേ നരശാർദൂരം നാതിദൂരചരാः പൃഥക് ബ്രഹ്മോവാച നദോസ്മരന്തായ ദുരന്തശക്തയേ വിചിത്രവീര്യായ പവിത്രകർമ്മണേ വിശ്വസർഗസ്ഥിരസംയമാൻ ഗുണൈः സ്വദേഹയാ സന്തതന്യയാത്മനെ ശ്രീരുദ്ര ഉവാച കോപകാരോ യുഗാന്തസ്തേ കഥവയം സുരർപ്പക തത്സുതംബാഹ്യോപസദം ഭക്തം തേ ഭക്തവത്സല ഇന്ദ്ര ഉവാച പ്രത്യാനീതാ പരമഭൂതാത്രായതാന്തസ്വഭാഗ ദേത്യാക്രാന്തം ഹൃദയകമലം തുഗ്രഹം പ്രത്യബോധി കാലഗ്രസ്തം കേരിതമഹോനാഥ ശുശ്രൂഷതാം തേ മുക്തിസ്തേഷാം ന ബഹുമതാ നാരസിംഹ പരേക്യം ഋഷയമുജോ ത്വം നസ്തപ പരമമാർത്ഥകിതാത്മതേജോ ഏനേതമാദിപുരുഷ ആത്മഗതം സുസഞ്ജ തദ്വിപ്രലുപ്തമൗനാത്തി ശരണ്യപാല രക്ഷാഗ്രഹീതപുഷാ പുനരണ്യോംസ്ഥാഃ വിതരൂജോ ശ്രാദ്ധാനിതോതിൽപുജേ പ്രസവം തനൂജേ ദത്താനി തീർത്ഥസമയേപ്യഭിവത്തിലാംബോ തസ്യോദരാന്നകവിതിർനവപാദ്യാഃ അർച്ചൽ തസ്മൈ നമോ ഹരേ അഖിലധർമ്മഗോത്രേ സിദ്ധാത്മോജോ യോഗോപദീം യോഗസിദ്ധാം അസാധുരഃ രക്ഷിതോ യോഗതപോബലേന നാനാദർപ്പം തന്നഖിർ നർദ്ദജാര തസ്മൈ തുഭ്യം പ്രണതാസ്മോ നൃസിംഹ വിദ്യാധര ഊജോ വിദ്യാം പൃഥഗ്ധാരണയ അനുരാഗ്ധാം ന്യഷേധതജ്ഞോപരവീര്യതൃപ്ത സയേന സംഖ്യേ പശുപദ്ധതസ്തം മായാ നൃസിംഹം പ്രണതാസ്മ നിത്യം നാഗ ഊജോ യേന പാപേന രത്നാനി സ്ത്രീരത്നാനി കൃതാനിത തദ്വക്ഷപാടനേ രാസാം ദത്താനന്ദ നമോസ്തു തേ മനവ ഊജോ മനവോ വയം തവ നിദേശകാരിണോ ദിതിജേന ദേവ പരിഭൂത സേതവ ഭവതാ ഖലസ ഉപസംഹൃത പ്രഭോ കർവാമതേ കി മനുഷ്യാധികിങ്കരാൻ പ്രജാപതിയ ഊജോ പ്രജേശാ വയം തേ പരേശാപി സൃഷ്ട നയേന പ്രജാവേ സജാമോ നിഷിദ്ധ സയേഷത്വയാ ഭിന്നപക്ഷാനുശേതേ ജഗന്മംഗളം സത്വമൂർത്തേ അവതാര ഗന്ധർവ ഊജോ വയം വിഭൂതേ നരനാട്യഗായക യേനാത്മസാൽവീര്യപരൗചസാകൃതാക സകേഷ നീതോ ഭവതാ ദശാമിമാം കിമുത്പഥസ്ഥകുശലായ കൽപ്പതേ ചാരണ ഊജോ ഹരേ തവാഗ്രിപങ്കജം ഭവാപവർഗമാശ്രിത യദേശ സാധുകൃച്ഛയസ്ത്വയാ സുരഃ സമാവിത യക്ഷാ ഊജോ വയമനുചരമുഖ്യ കർമ്മഭിസ്തേ മനോജ്ഞൈഃ തൈഹ ദിതിസുതേന പ്രാപിതാ വാഹകത്വം സതു ജനപരിതാപം തൽകൃതം ജാനതാ തേ നരഹര ഉപനീത പഞ്ചതാം പഞ്ചവിംശ കിം പുരുഷ ഊജോ വയം കിം പുരുഷാഃ ത്വം തു മഹാപുരുഷ ഈശ്വരഃ അയം കുപുരുഷോ നഷ്ടോ ധികൃത സാധുഭിര്യത വൈതാളിക ഊജോ സഭാസു സത്രേഷു തവാമലന്യശോകീത്വാ സപര്യാമഹതീം ലഭാമഹേ യസ്തം ജനേഷി വൃഷമേഷ ദുർജനോ ദിഷ്ട്യാ കതസ്തേ ഭഗവന്യതാമയ കിന്നര ഊജോ വയമീശ കിന്നരഗണാസ്തവാനുഗ ദിതിജേന വിഷ്ടിമമുനാനുകാരിതാഃ ഭവതാ ഹരേ സമൃജനോ അവസാദിതോ നരസിംഹ നാഥ വിഭവായ നോ ഭവ വിഷ്ണുപാർഷദ ഊജോ അദ്വൈതധരിതരൂപമദ്ഭുതം തേ ദൃഷ്ടം നശ്ചരണത് സർവലോക ശർമ്മ സോയം തേ വിധികര ഈശ വിപ്രശപ്തസ്തസ്യേദം നിധനം അനുഗ്രഹായ വിദ്മ ഹരിവൃഷഭദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യസഹിതായാം സപ്തമസ്കന്ധേ പ്രഹ്ലാദാനചരിതേ ദിത്യരാജപഥേ നരസിംഹസ്തവോ നാമ അഷ്ടമോ അധ്യായ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ഏവം സുരാദികഃ സർവേ ബ്രഹ്മരുദ്രപുരസ്സരാः നോവൈതുമശകൻ മന്യുസംരംഭം സുദുരാസദം സാക്ഷാത് ശ്രീ പ്രേഷിതാ ദേവേ ദൃഷ്ട്വാ തന്മഹദദ്ഭുതം അദൃഷ്ടാശ്രുതപൂർവത്വാൽ സാ നോപേയായ ശങ്കിത പ്രഹ്ലാദം പ്രേഷയാമാസ ബ്രഹ്മാവസ്ഥിതമന്തികേ താതപ്രസമയോപേഹി സ്വവിത്രേ കുപിതം പ്രഭും തഥേതി ശനകീരാജൻ മഹാഭാഗവതോർഭഗ ഉപേത്യ ഭുവികായേന നനാമ വിതൃതാഞ്ജലി സ്വപാദമൂലേ പതിതം തമർഭകം വിലോക്യദേവ കൃപയാ പരിപ്ലുത ഉത്ഥാപ്യ തच्छീർഷ്ണ്യതധൽക്കരാംബുജം കാലാകിവിത്രസ്തതിയാം കൃതാഭയം സതൽക്കരസ്പർശതുതാഖിലാശുഭ സപദ്യഭിവ്യക്തപരാത്മദർശനഃ തൽപാദപത്നം കൃതി നിർവൃതോ ദധൗ
ഹൃഷ്യത്തനു ക്ലിന്നഹൃത് അശ്രുലോചന അസ്തൗഷീധ്യതിമേകാഗ്രമനസാ സുസമാഹിതഃ പ്രേമഗദ്ഗതയാ വാച തന്യസ്തഹൃദയക്ഷണഃ പ്രഹ്ലാദ ഉവാച ബ്രഹ്മാദയസുരഗണാ മുനയോതസിദ്ധാഃ സത്വൈകദാനമുദയോ വചസാം പ്രവാഹൈഃ നാരാധിതും പുരുഗുണൈരധുനാപി വിപ്രോ കിം തോഷ്ടുമർഹതി സമേ ഹരിരുഗ്രജാദേഃ മന്യേധനാഭിശനരൂപതപസ്വതൗഷസ്തേജ പ്രഭാവബലപൗരുഷ ബുദ്ധിയോഗാഃ നാരാധനാഹി ഭവന്തി പരസ്യ പുംസോ ഭക്ത്യാ തുതോഷ ഭഗവാൻ ഗജയൂഥപായ വിപ്രാത് ദുഷഗുണയുധാത് അരവിന്ദനാഭപാദാരവിന്ദ വിമുഖാത് ശവരം വരിഷ്ഠം മന്യേ തദർപ്പിത മനോവചനേഹിതാർത്ഥപ്രാണം പുനാതിസകുലം നതു ഭൂരിമാനഃ നൈവാത്മന പ്രഭുരയം നിജലാഭപൂർണോ മാനം ജനാത വിദുഷക്കരുണോ വൃണീതേ യജ്ഞനോ ഭഗവതേ വ്യതിഥീതമാനം തച്ചാത്മനേ പ്രതിമുഖസ്യ യഥാമുഖശ്രീഃ തസ്മാദകം വിഗതവിക്ലവ ഈശ്വരസ്യ സർവാത്മനാ മഹിഗണാമി യഥാ മനീഷം നീചോജയാ ഗുണവിസർഗമനുപ്രവിഷ്ട പൂയേതയേന ഹി പുമാൻ അനുവർണിതേന സർവൈഹ്യമീ വിധികരാസ്തവ സത്വധാമോ ബ്രഹ്മാദയോ വയമിവേശന ചോദ്വിജന്ത ക്ഷേമായ ഭൂതയ ഉദാത്മസുഖായ ചാസ്യ വിക്രീഡിതം ഭഗവതോ രുചിരാവതാരൈഃ തദ്യച്ഛമന്യമസുരശ്ചകതസ്ത്വയാദ്യ മോദേത സാധുരവിവൃശ്ചിക സർപ്പഹത്യ ലോകാശ്ച നിർവൃതിമിതാ പ്രതിയന്തി സർവേ രൂപം നൃസിംഹ വിഭയായ ജനാ സ്വരന്തി നാഹം വിഭയം യജിത തേതി ഭയാനകാസ്യ ജിഹ്വാർക്കനേത്രഭൃഗുടീരപസോകൃതം ശ്രാൽ ആന്ത്രസ്വജക്ഷതേകേസരശംഭുകർണാൽ നിർഘാതവേദതികാർ അനിഭൻ അഘാതരാൽ ത്രസ്തോസ്മ്യഹം കൃപണവത്സല ദുസ്സഹോഗ്രസംസാരചക്രകഥനാൽ ഗ്രസതാം പ്രണീത ബദ്ധസ്വകർമ്മഭിഷപ്തമതേന്ദ്രിമൂലം പ്രീതോപവർഗശരണം പയസേ കഥാമി യസ്മാൽ പ്രിയ പ്രിയവിയോഗ സംയോഗ ജന്മശോകാഗ്നിന സകലയോ നിഷുദൈക്യമാന ദുഃഖമുഷുധം തദ്വിദുഃഖമതദ്ധിയാഹം ഭൂമൻ ഭ്രമാമി വദമേ തവ ദാസ്യയോഗം സോഹം പ്രിയസ്യ സുഹൃതപരദേവതായ ലീലാകഥാസ്തപദസിംഹ വിരിഞ്ച ഗീതാഃ അഞ്ജസ്ഥിതർനഗണം ഗുണവിപ്രമുക്തോ ദുർഗാണി തേ പദയുഗാലയ ഹംസസംഘഃ ബാലസ്യനേക ശരണം പിതരോ നൃസിംഹ ബാലസ്യനേക ശരണം പിതരോ നൃസിംഹ നാർത്തസ്യ ജാഗതം ഉദൻവതി മജ്ജതോ നൗഃ സപ്തസ്യ തൽപ്രതിവിധരികൈകാഞ്ചേഷ്ടസ്താവത് വിഭോ തനുകൃതാം ത്വദുപേക്ഷിതാനാം യസ്മിൻ യദോ യർഹിയേന ശയസ്യ യസ്മാൽ യസ്മിൻ യഥാ യസ്തവരക്കരോ വാ ഭാവകരോതി വികരോതി പൃഥക് സ്വഭാവ സഞ്ജോതിതസ്തദഖിലം ഭവതസ്വരൂപം മായാമനസ്സചിത് കർമ്മമയം വലിയ കാലേന ചോദിത ഗുണാനുമതേന പുംസ ഛന്ദോമയം യതജയാർപ്പിത ഷോഡശാരം സംസാരചക്രമജ കോതിതരേൽ ത്വദന്യ സത്വം ഹി നിത്യവിചിതാത്മകസ്വധാമുന കാലോ വശീകൃത വിസർജ്യ വിസർഗചക്രേ ചക്രേ വിസൃഷ്ടമജയേശ്വര ഷോഡശാരേ നിഷ്പീഡ്യമാനമുപകർഷ വിഭോ പ്രപന്നം ദൃഷ്ടാമയാ ദിവി വിഭോ കിരതിഷ്ണ്യമാന ആയുശ്രിയോ വിഭവ ഇച്ഛതിയാഞ്ജനോയം യേ അസ്മൽപിതുഃപിതഃ സബ്ജർഭിത ഭ്രൂവിസ്ഫൂർജിതേന നൃതാഃ സതുതേ നിരസ്തഃ തസ്മാദമുസ്തനകൃതാമഹമാശിശോജ്ഞ ആയുശ്രിയം വിഭവമേന്ദ്രിയമാവിരിഞ്ചാൽ നേച്ഛാമി തേ വിരളിതാനുരവിക്രമേണ കാലാത്മന ഉപനയമാം നിജഭൃത്യപാർശ്വം പുത്രാശിശ്രുതസുഖാമൃതൃഷ്ണരൂപാः ക്വേദം കളേബരമശേഷരുജാം വിരോഗ നിർവിദ്യതേ നദജനോ യദ്വീതി വിദ്വാൻ കാമാനലം മധുലവൈശമയൻ ദുരാപൈഃ ക്വാഹം രജപ്രഭവ ഈശ തമോദികേസ്മിൻ ജാതസ്വരേതരകുലേ ക്വതവാനുകമ്പ ന ബ്രഹ്മണോ ന ഭവസ്യ ന വൈ രമായാഃ യന്മേ അർപ്പിതശിരസി ഭക്തകരപ്രസാദഃ നൈഷാപരാപരമതിർഭവതോ നനുസ്യാൽ ജന്തുർയഥാത്മസുഹൃതോ ജഗതസ്തഥാഭി സംശയലയാ സുരതരോരിപതേ പ്രസാദഃ സേവാനുരൂപമുദയോ ന പരാപരത്വം ഏവം ജനം നിപതിതം പ്രഭവാഹി കൂപേ കാമാവികാമമറിയ പ്രപദൻ പ്രസംഗാൽ
कृत्वाल्पसाल् सुदर्शिना भगवन् गृहीत सोऽहं कथं विसृजे तव भृत्यसेवाम् मत्प्राणरक्षणमनन्तपितुर्पदश्च मन्ये सुभृतिर्षिवाक्यमृतं विधातुं खड्गं प्रगृह्य यतवोचतसर्विधिस्वामीश्वरो मतपरो वदुकं करोमि एकस्त्वमेव जगदेतनमुष्ययत्वमाद्यन्तयो पृथगवस्य मध्यतश्च सृष्ट्वा गुणविधिकरं निजमाययेदं नानेव तैरवसद तदनुप्रविष्टा त्वं वा इदं सदसरीशभवास्तदोऽन्यो मायायदात्मपरबुद्धिर्यं यवार्था यद्यस्य जन्म निधनं स्थितिरीक्षणं च तद्वै तदेव वसुवारवदृष्टितर्वोः यस्येदमात्मन जगत्त्रयाम्बुमध्ये शेषे आत्मनां च सुखानुभवो दिलीग योगेन मीलदृगाल्पनिवेदनिद्रस्तुतियस्थितो न तु तमो न गुणांश्च युंषे तस्यैव देव पुरितं निजकालशक्त्या सञ्जोतितत्प्रकृतिधर्मण आत्मगूढम् अम्बस्य अनन्तशकराग्रवत्समाधेः नाभेदभूल् स्वकटिकामणवन् महाज्यं तत्सम्भवत्यविरतोऽन्यदपश्यमाना त्वां बीजमात्मनि ततं सभिर्विचिन्त्य नाविन्ददन्तशतमप्सुतिमज्यमानो जातेऽङ्कुरे कथमहो प्रभेदबीजम् सत्त्वात्मयोनिरधिविस्मितमास्थितोऽब्जं कालेन तीव्रतपसा परिशुद्धभावा त्वामग्निमीशा भुविगन्धमिवादसूक्ष्मं भूतेन्द्रियाशयमये विरुदं ददर्श एवं सहस्रवदनाघ्रशिरकरोरुनासास्य कृतलैराभरणायुधाढ्यं मायामयं सदुपलक्षितसन्निवेशं दृष्ट्वा महापुरुषमावमद विरिञ्चः तस्मै भवान् कैशिरस्तुनं च बिभ्रल् वेदद्युगावधिफलो मृदुवेदवाक्यौ हत्वा अनियक्षुद्गणांस्तरजस्तमश्च सत्त्वं तव प्रेतमा तनुमामनन्ति इत्थं नृतिर्यदृषिदेव च शापदारैः लोकान् विभातकशिखंसि जगत्प्रदीपान् धर्मं महापुरुषवासी युगानुवृत्तं छण्डकलौ यदभवस्त्रियुगोदसत्त्वं नैदन्मनस्तव कथासु विगुण्ठनाथ सम्प्रीयते दुर्दुष्टमसाधु तीव्रं कामातुरं हर्षशोकभयैषणार्थं तस्मिन् कथं तव गतिं विमृशामि दीनः जिह्वैकतोच्युतविकर्षति मा वितृप्ता शिष्णोन्यतस्त्वगतिरं श्रवणपुतश्चिल् घ्राणोन्यतश्च प्रदृक्वच कर्मशक्ति बह्व्यः सर्वज्ञेवकेकपदिं लुनन्ति एवं स्वकर्मपतितं भववैतरण्यामन्योन्यजन्ममरणाशरभीतभीतं पश्यञ्जनं स्वपरविग्रहवैरमैत्रं हन्देति पारचर पीगृहि मूढमद्या कोन्नप्रदे खलु गुरो भगवन् प्रयास उत्तारणेस्य भवसम्भवलोपहेतोः मूढेषु वै महदनुग्रह आत्मबन्धो किं तेन ते प्रियजनान् अनुसेवदाम्ना नैवोद्विजेपर दुरते वैतरण्याः त्वद्गीतगायन महामृतमग्नचित्ता शोचे ततो विमुखचेतस इन्द्रियार्थमाया सुखाय भरमुद्गतो विमूढान् प्रायेण देवमुनयः स्वविमुक्तिकामाः मौनं चरन्ति विजनेन परार्थनिष्ठाः नैतान् विहाय क्रमणान् विमुमुक्षयेको नान्यं त्वदस्य शरणं भ्रमतो न पश्ये यन्मैथुनादिगृहमेति सुखं चतुच्छं कण्डूयनेन करयोरिव दुःखदुःखं तृप्यन्ति देहक्रमणा बहुदुःखभाजा कण्डूदिवन्मनसजं विषयेत धीरः मौनं व्रतश्रुतबोद्धेन सुधर्मव्याख्यानको जपसमाधय आपवर्ग्याग प्रायः परं पुरुषते त्वचितेन्द्रियाणां वार्ता भवन्त्युत न मात्र दुदाभ्यगानाम् रूपे इमे सदसति तव वेदसृष्टे बीजाङ्कुराविवदचान्यतरूपकस्य युक्ता समक्षं भयत्र विचिन्वते त्वां योगेन वह्निमिव दारुषु नान्यदस्याल् त्वं वायुनग्निरमनिर्वेदम्बुमात्राः प्राणेन्द्रियाणि हृदयं चिदनुग्रहश्च सर्वं त्वमेव सगुणो विगुणश्च भूमन् नान्यत्वदस्ति विगुणो वज्राभिरुक्तम् नैरे गुणा न गुणिनो महदादयो ये सर्वे मनक्तवृतयः सकदेव मर्त्याः आद्यन्तवन्दपुरुगाय विदन्ति हि त्वाम् एवं विमुह्य सुधियो विरमन्ति शब्दाल् तत्ते अर्हत्तमा नमस्तुति कर्मपूजाः कर्मस्मृतिश्चरणयो श्रवणं कथाय संसेवया त्वयि विनेतिषडङ्गया किं भक्तिं जन परमहंसगतौ लभेदा नारद उवाच एतावत् वर्णितगुणो भक्त्या भक्तेन निर्गुण प्रह्लादं प्रणतं प्रीतो
യഥമംഗല ഭാരത ശ്രീ ഭഗവാനുവാച പ്രഹ്ലാദ ഭദ്ര ഭദ്രമുക്തേ പ്രീതോഹം തേ അസുരോത്തമ വരം വൃണീഷ്വാഭിമതം കാമപുരോസ്നേഹം നൃണാം മാം പ്രീണത ആദുഷ്മൻ ദർശനം ദുർലഭം കിമേ ദൃഷ്ട്വാ മാം ന പുനർജന്തുരാത്മാനം തപ്തുമർഹതി പ്രീണന്തിഹ്യതമാം ധീരാഃ സർവഭാവേന സാധവഃ ശ്രേയസ്കാമാ മഹാഭാഗാഃ സർവാസാമാശുഷാംപതിം ഏവം പ്രലോഭ്യമാനോപി വരേർലോകപ്രലോഭനൈഃ ഏകാന്തിത്വാ ഭഗവതി നൈച്ഛത്താൻ അസുരോത്തമ. ഹരിയോദശോദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യസഹിതായാം സപ്തമസ്കന്ധേ പ്രഹ്ലാദചരിതേ ഭഗവത്സ്തപോധാമനവമോധ്യായ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. അടുത്ത ഒരധ്യായം കൂടിയായാൽ ഈ പ്രകരണം പൂർത്തിയാവും. അത് കഴിഞ്ഞ് സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഭഗവതേ വാസുദേവായ നാരദവാച ഭക്തിയോ മന്യമാനോ. ഹര ഹര മഹാദേവ. ജാനകീകാന്തസ്മരണം. ജയ ജയ രാമ രാമ. ഗോപികാ ജീവനസ്മരണം. ഗോവിന്ദ ഗോവിന്ദ. രാധാരമണ മുകുന്ദ മുരാരെ ശരണം മേ തവ ചരണയുഗം. പവനപുരേ സാരദാ കൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. സാംബ സദാശിവ ശംഭോ ശങ്കര ശരണം മേ തവ ചരണയുഗം. രാധാരമണ മുകുന്ദ മുരാരെ ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനൈരജം വാ മാനസം വാ പരാഗം വിദിതമവിദിതം വാ സർവമേതൽ ക്ഷമസ്വ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹീം മഹീശാഃ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ശ്രീകൃഷ്ണായ നമഃ. ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ശ്രീകൃഷ്ണായ പരമഗുരവേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരി ഓം. ചതുഷ്വാദിശദിക്ഷുഭ്രാതുൻ ഭ്രാതായവേയസാം കഥാരോജുഗോമോർമിം കാവ്യസ്യ വിഷപർവണാരോജോ മജ ബ്രഹ്മശ്രീ ഭഗവാൻ കാവ്യ ക്ഷത്രബന്ധുശ്ചനാകുചാരാജനെ പ്രിയോ കസ്മാത് വിവാഹപ്രലോമകാശ്രീശുഗോമജ ഏകദാ ദാനവേന്ദ്രസ്യ ശർമിഷ്ഠാ നാമ കന്യകാം സഖീ സഹസ്ര സംയുക്ത ഗുരുപുത്ര്യ ച ഭാമിനീം ദേവയ്യായ പിരോദ്യാനെ പുഷ്പിതദ്രുമസംഗോലെ കളഗീതാളി നളിനി പുളിനേപനാം താജലാശയാസാദ്യകന്യ കമലലോചന തീരന്യസതുകൂലാനി വിജക്രോസിഞ്ചതീത്മിതാം മീവീക്ഷ്യ പ്രചണ്ഡം ഗിരിജം സകദേവ്യാം ശസ്തിനാം സഹസോഹത്യൈവാസാംസി പര്യദുർപീഡിതോത്രിയ ശർമിഷ്ഠാജാനദിവാസോ ഗുരുപുത്ര്യ സമഭ്യയതേ സ്ത്രീയം മത്തമൃഗവിധാനീതമബ്രവീർ അഹോ നിരീക്ഷ്യതാമസ്യദാസ്യാം കർമ്മഖ്യസാമ്പ്രതം അസ്മാധാര്യന്ദ്രവതീശൂനീവ കവിരദ്വരേ ഏരിതം തപസാ സൃഷ്ടം മുഖം പുംസവരസ്യേ ധാര്യതേരികജ്യോതി ശിവപന്താശ്ചതിശ്ചിത യാൻ വദന്തി ഉപദിഷ്ടന്തി ലോകനാഥാസുരേശ്വര ഭഗവാനപി വിശ്വാത്മാ വാമന ശ്രീനികേതന വയം തത്രാപി ഭൃഗവശിഷ്യോസ്യാനവിദാസുര ആസ്മധാര്യന്ത്രവതീശൂദ്രോ വേദമിവാസനീം ഏവം ശമന്യം ജർമ്മീട്ട ഗുരുപുത്രിമിഭാഷതാം രുഷാശ്വസന്തുരം